Today we are going to study the third chapter from gathering to growing food. The previous chapter we learn and discuss that where the early man lives, which kinds of food they ate, etc. In this chapter you will learn how the early man became from the hunter-gatherer to a food producer. Let us start our lesson from gathering to growing food. Early we described people who lived in the subcontinent 2 million years ago as hunter-gatherers. Hunter-gatherers ആയിരുന്നു early man എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്താണ് ഈ hunter-gatherers? അത് നമ്മൾ ആദ്യം കഴിഞ്ഞ ചാപ്റ്റേഴ്സിൽ പറഞ്ഞതാണ്. They hunted wild animals, caught fish and birds, gathered foods, fruits, nuts, roots, seeds, leaves, stalks and eggs for their food. So they called hunter gatherers. You know, all our food that are comes from plants and animals, fruits, veggies, grains, milk, meat, etc. എല്ലാ തരം ക്രോപ്സും എല്ലായിടത്തും വിളയിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഇല്ല അല്ലേ. ഡിഫറെൻറ്റ് പ്ലാന്റ്സ് ഗ്രോ ഇൻ ഡിഫറെൻറ്റ് കണ്ടീഷൻസ്. ഫോർ എക്സാമ്പിൾ, റൈസ്. റൈസ് റിക്യൂസ് മോർ വാട്ടർ ദാൻ വീറ്റ് ആൻഡ് ബാർലി. അപ്പോൾ നിറയെ വെള്ളമുള്ളയിടത്ത് മാത്രമേ നമുക്ക് റൈസ് ക്രോപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. റൈസ് ക്രോപ്സ് അത് റൈസ് വിളയിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെയല്ല വീറ്റും ബാർലിയും. Same as different animals also prefer different environments. Different environments ilayirikkum ella animalsinum ore environmentil thanne jeevikkan sadhikkilla. For example, sheep, goat can survive easily than cattle in hilly areas. Hilly areas ilakke sheepinum goatinum okke pettanu thanne adine avade ulla avadavumayittakke endana yojichu jeevikkan sadhikkum. അതുപോലെ കാറ്റിൽസിന്, സാധാരണ കാറ്റിൽസിന് അങ്ങനെ സാധിക്കില്ല. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ, ചാപ്റ്റർ ടുവിൽ പറഞ്ഞിരുന്നു, മീസോലിത്തിക് പീരീഡിൽ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായി, അതനുസരിച്ച് ഒരു ഗ്രാസ് ലാൻഡ് ഡെവലപ്പ് ചെയ്തു എന്നൊക്കെ. ആ ഗ്രാസ് ലാൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് ആനിമൽസ്, ധാരാളം ഗ്രാസ് ലാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള കുറേ ആനിമൽസ്, ഗോട്ട്, ആൻറ്റിലോപ്പ്, ഡിയർ, ഷീപ്പ്, കാറ്റിൽ, ഇവയൊക്കെ വളരാൻ തുടങ്ങുകയും അവിടെ വരാൻ തുടങ്ങുകയും അതനുസരിച്ച് അവർ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു എന്ന് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞു. സെയിം ആസ് വിത്ത് ദ ഡെവലപ്മെൻറ്റ് ഓഫ് ഗ്രാസ് ലാൻഡ്, പീപ്പിൾ കെയിം ടു നോ എബൌട്ട് ഗ്രോയിങ് വീറ്റ്, ബാർലി, റൈസ് ഇൻ ഡിഫറെൻ്റ് പാർട്സ് ഓഫ് ദി സബ് കോണ്ടിനെൻറ്റ്. ദേ ഒബ്സേർവ് സെവറൽ തിങ്സ്. ഏതൊക്കെ ചെടികളുടെ ഏതൊക്കെ പാർട്സ് എഡിബിളാണ്, എങ്ങനെയാണ്, ഏതൊക്കെ പാർട്സ് നമുക്ക് കഴിക്കാൻ പറ്റും, മാത്രവുമല്ല എങ്ങനെ, ഏത് ഒരു സീഡിൽ നിന്നാണ് എങ്ങനെ ഒരു പ്ലാന്റ് ഉണ്ടാകുന്നു, ആ പ്ലാന്റിനെ എങ്ങനെ നമുക്ക് എന്താണ് വളർത്താൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ അവർ നിരീക്ഷിച്ചു. അതുപോലെ തന്നെ ദോസ് പ്ലാന്റ്സ് ദാറ്റ് ആർ നോട്ട് പ്രോൺ ടു ഡിസീസസ്, രോഗങ്ങളുണ്ടാകാൻ സാധ്യതയില്ലാത്ത പ്ലാന്റ്സ് ആയിരിക്കണമല്ലോ കഴിക്കേണ്ടത്. അതായത് വിഷം ഇല്ലാത്ത ഏതൊക്കെ തരം പ്ലാന്റ്സ് ആണ് കഴിക്കാൻ പറ്റുന്നത്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ അവർ നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ഓരോ ചെടികളെയും വളർത്താൻ തുടങ്ങി. എന്താണ്, ദേ സെലക്ട് ദോസ് പ്ലാന്റ്സ് ദാറ്റ് യിൽഡ് ലാർജ് സൈസ് ഗ്രെയിൻ. അതെന്താണ്, ലാർജ് ആയിട്ടുള്ള ഒരുപാട് ധാന്യങ്ങൾ ലഭിക്കുന്ന എന്താണ് ഗ്രെയിൻസൊക്കെ ലഭിക്കുന്ന പ്ലാന്റ്സിനെയാണ്. ആൻഡ് ഹാവ് സ്ട്രോങ് സ്റ്റോക്സ് capable of bearing the weight of the ripe grain. ഇങ്ങനെയുള്ള എല്ലാം സെലക്ട് ചെയ്തിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, കൃഷി ചെയ്യാൻ ആരംഭിക്കുന്നത്. ഇൻ ദിസ് വേ പീപ്പിൾ ബിക്കം ഫാമേഴ്സ്. ഇങ്ങനെ അവർ എന്താണ് ഫാമിങ്ങിലേക്ക് തിരിയാൻ ആരംഭിച്ചു. ഇങ്ങനെ കൃഷി ചെയ്യാൻ ആരംഭിച്ചപ്പോൾ അവർക്ക് ഒരു സ്ഥലത്ത് തന്നെ സ്റ്റേ ചെയ്യേണ്ടതായിട്ട് വന്നു. അതായത് മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും ആ കൃഷിയെ സംരക്ഷിക്കുക, ആവശ്യമുള്ള വെള്ളമൊഴിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വേണ്ടി വന്നപ്പോൾ അവർക്ക് ദേ ഹാഡ് ടു സ്റ്റേ ഇൻ ദ സെയിം പ്ലേസ് ഫോർ ലോങ് ടൈം. ഇപ്പം ഫോർ ലുക്കിംഗ് ആഫ്റ്റർ ദ പ്ലാന്റ്സ് അല്ലേ, വാട്ടറിങ്, വീഡിങ്, ഡ്രൈവിങ് എവേ ആനിമൽസ് ആൻഡ് ബേർഡ്സ്, ഇതിൽ നിന്നല്ല അവർക്ക് കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു സെറ്റിൽമെൻറ്റ് ലൈഫ് വേണ്ടി വന്നു.
ടിൽ ദി ഗ്രെയിൻ റൈപ്പൻഡ്. ഇങ്ങനെയാണ് മനുഷ്യൻ ഒരു സ്ഥലത്ത് തന്നെ താമസിക്കാൻ ആരംഭിച്ചു തുടങ്ങിയത്. ഇനി വിളവെടുത്ത സീഡ്സ്, വിളവെടുപ്പ് നടത്തിയ സീഡ്സ്, അവർക്ക് രണ്ട് തരം ആവശ്യങ്ങളുണ്ട് അല്ലേ? അതായത് ഫുഡിന് വേണ്ടിയിട്ടും പിന്നീട് മറ്റൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും. അതായത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴാണല്ലോ അടുത്ത കൃഷിക്ക് ഈ സീഡ്സ്, ഈ വിത്തുകൾ വിതച്ച് അടുത്ത കൃഷി ആരംഭിക്കാം. അപ്പോൾ അതിനായിട്ട് അവർ ലാർജ് ക്ലേ പോട്ട്സ് ഓർ ഊവൺ ബാസ്ക്കറ്റ്സ്, ബാസ്ക്കറ്റുകളും വലിയ വലിയ പോട്ട്, ക്ലേ പോട്ട്, മണ്ണ് കൊണ്ടുള്ള പോട്ട്സ്, ഇതൊക്കെ നിർമ്മിച്ച് അതിനകത്തേക്ക് സീഡ്സ് സ്റ്റോർ ചെയ്ത് വെക്കാൻ ആരംഭിച്ചു. ഇനി മറ്റൊരു സംവിധാനം എന്താണെന്ന് വെച്ചാൽ, ഭൂമിക്കടിയിൽ കുഴി കുഴിച്ച്, അതായത് വലിയ രീതിക്ക് അണ്ടർഗ്രൗണ്ട് കുഴിയെടുത്ത് അതിൽ വലിയ ബാസ്ക്കറ്റോ അല്ലെങ്കിൽ വലിയ ക്ലേ പോട്ട്സൊക്കെ ഇറക്കി വെച്ച് അവർ എന്ത് ചെയ്തു, അതിലേക്ക് ശേഖരിച്ച് വെക്കാൻ തുടങ്ങി. ഈ പിച്ചേഴ്സ് നോക്കൂ, ദാ അതിനകത്ത് ദാ വലിയ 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 പിറ്റ്സ് എടുത്ത്, പിറ്റ്സ് ഉണ്ടാക്കി അതിലേക്ക്, ദാ വലിയ പിറ്റ്സാണ്, വലിയ പിറ്റ്സ് എടുത്ത് അതിലേക്ക് ക്ലേ പോട്ട്സോ അല്ലെങ്കിൽ നന്നായിട്ട് കല്ലുകൾ പാകി അവർ അതിലേക്ക് സീഡ്സ് ശേഖരിച്ച് വെക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ആനിമൽസിനെ കുറിച്ച് നോക്കാം. മനുഷ്യൻ ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായി താമസിക്കുന്ന സമയത്ത് തങ്ങൾക്ക് ചുറ്റും വരുന്ന ആ ഒരു ഷെൽട്ടറിന് ചുറ്റും വരുന്ന ആനിമൽസിനെ അവർ നിരീക്ഷിക്കാൻ തുടങ്ങി. ഉപദ്രവകാരികളല്ലാത്ത ആനിമൽസിനെയും തങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതുന്ന ആനിമൽസിനെയും അവർ വളർത്താൻ ശ്രമിക്കുകയും ചെയ്തു. ദ ഫസ്റ്റ് ആനിമൽ ടു ബി ടേംഡ് വാസ് ദി വൈൽഡ് ആൻസസ്റ്റർ ഓഫ് ദി ഡോഗ്. ഡോഗ് ആയിരുന്നു ആദ്യം മനുഷ്യൻ വളർത്താൻ തുടങ്ങിയ, ഇണക്കി വളർത്താൻ ആരംഭിച്ച മൃഗം. ഷീപ്പ്, ഗോട്ട്, കാറ്റിൽ, പിഗ് മുതലായ ആനിമൽസിനെയും, അതായത് ഏറിയതും ഗ്രാസ് ഈറ്റിംഗ് ആനിമൽസിനെയാണ് അവർ വളർത്താൻ തുടങ്ങിയത്. ഷാർപ്പായിട്ടുള്ള ടീത്ത്, ഹോൺസ് എന്നിവയുള്ള ആനിമൽസിനെയൊക്കെ അവർ വൈൽഡ് ആനിമൽസ്, അങ്ങനെയുള്ള ആനിമൽസിനെയൊക്കെ അവർ മാറ്റി നിർത്തുകയും തങ്ങൾക്ക് ഉപകാരപ്രദമായ ആനിമൽസിനെ മാത്രം ഇണക്കി വളർത്താൻ തുടങ്ങുകയും ചെയ്തു. ഓഫൺ പീപ്പിൾ പ്രൊട്ടക്റ്റഡ് ദീസ് ആനിമൽസ് ഫ്രം അറ്റാക്സ് ബൈ അതർ വൈൽഡ് ആനിമൽസ്. ഈ ആനിമൽസിനെയൊക്കെ മറ്റു വൈൽഡ് ആനിമൽസിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്തു. ദിസ് ഈസ് ഹൗ ദേ ബിക്കം ഹെർഡേഴ്സ്, അതായത് മൃഗങ്ങളെ പരിപാലിക്കുന്ന ഹെർഡേഴ്സ് ആയും ചെയ്തു. അങ്ങനെ ഫാമേഴ്സിൽ നിന്നും ഹെർഡേഴ്സിലേക്കും മനുഷ്യൻ മാറ്റപ്പെട്ടു. ദെൻ സ്റ്റോറിംഗ് ആനിമൽസ്. മനുഷ്യൻ കൃഷി ചെയ്ത് ലഭിക്കുന്ന ധാന്യങ്ങൾ, ഗ്രെയിൻസ് സ്റ്റോർ ചെയ്യാൻ ഡിഫറെൻറ്റ് ഐഡിയാസ് കണ്ടുപിടിച്ചിരുന്നതായിട്ട് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. ഇനി ആനിമൽസിൻ്റെ കാര്യത്തിലാണെങ്കിലോ, അടുത്ത ഒരു ജനറേഷൻ ഉണ്ടാകുക എന്നത് ആനിമൽസിനെ സംബന്ധിച്ച് അത് നാച്ചുറലി ആണല്ലേ. ആനിമൽസ് മൾട്ടിപ്പിൾ നാച്ചുറലി. ഇനി ആനിമൽസിൽ നിന്നും ഒരു എന്താണ്, മിൽക്ക്, മീറ്റ്, എഗ്, ഇതെല്ലാം ഒരു ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ഓഫ് ഫുഡാണ്. ഇതെല്ലാം മനുഷ്യന് സ്റ്റോർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാരണം ആനിമൽസിനെ വളർത്തുമ്പോൾ ആനിമൽസ് തന്നെ ഒരു സ്റ്റോറാണ്, എ സ്റ്റോർ ഓഫ് ഫുഡ്. ആനിമൽസ് ഒരു സ്റ്റോർ ഓഫ് ഫുഡാണ്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകിച്ചൊരു സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ഒരു കാര്യവും അവിടെ വരുന്നില്ല. ഓക്കെ, ലുക്ക് അറ്റ് ദിസ് മാപ്പ്. യു വിൽ നോട്ടീസ് എ നമ്പർ ഓഫ് സ്ക്വയേഴ്സ്. ഇതെല്ലാം ഓരോ സൈറ്റുകളാണ്. ആർക്കിയോളജിസ്റ്റ് ഇവിടെ നിന്നെല്ലാം, ഈ ഓരോ സൈറ്റുകളിൽ നിന്നും ഫാർമേഴ്സും ഏർലി ഫാർമേഴ്സ് ഹെർഡേഴ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള എവിഡൻസ് ആർക്കിയോളജിസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. ദേസ് ആർ ഫൗണ്ട് ഓൾ ഓവർ ദ സബ് കോണ്ടിനെൻറ്റ്. സം ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് വൺസ് ആർ ഇൻ ദി നോർത്ത് വെസ്റ്റ് ഇൻ പ്രസൻറ്റ് ഡേ കാശ്മീർ ആൻഡ് ഇൻ ഈസ്റ്റ് ആൻഡ് സൗത്ത് ഇന്ത്യ. ഇവിടെ നിന്നെല്ലാം, ഇവിടെയൊക്കെ ഫാർമേഴ്സും ഹെർഡേഴ്സും ഒക്കെ സെറ്റിൽമെൻറ്റ് ലൈഫ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള തെളിവുകൾ ആർക്കിയോളജിസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ആനിമൽസിൻ്റെ ബോൺസ്, പലതരം ആനിമൽസിൻ്റെ ബോൺസ്, ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ആനിമൽസ് ബോൺസൊക്കെ ലഭിച്ചതിൽ നിന്നും ഇങ്ങനെ ഒരുപാട് തരം ഡിഫറെൻ്റ് ആയിട്ടുള്ള ആനിമൽസിനെ വളർത്തിയിട്ടുള്ളതായും എവിഡൻസ് ആർക്കിയോളജിസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. വൺ ഓഫ് ദ മോസ്റ്റ് എക്സൈറ്റിംഗ് ഫൈൻഡ്സ് ഇൻക്ലൂഡ്സ് റിമൈനിങ് ഓഫ് ബേൺഡ് ഗ്രെയിൻ. ഗ്രെയിൻസ് കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടിയ എവിഡൻസ്, കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടിയത്, അത് ചിലപ്പോൾ ആക്സിഡൻ്റലി സംഭവിച്ചതാകാം, ഇല്ലാന്നുണ്ടെങ്കിൽ പർപ്പസ്ഫുള്ളി ചെയ്തതും ആകാം. അപ്പോൾ അതിൽ നിന്നെല്ലാം വി നോ ദാറ്റ് എ നമ്പർ ഓഫ് ക്രോപ്സ് വെയർ ഗ്രോൺ ഇൻ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ദി സബ് കോണ്ടിനെൻറ്റ്.
അപ്പോൾ മൃഗങ്ങളെ വളർത്തുന്നതും കൃഷി ചെയ്യുന്നതുമെല്ലാം നമുക്കൊരു ഡൊമസ്റ്റിക്കേഷൻ എന്നുള്ളൊരു പേരിട്ട് തന്നെ വിളിക്കാം. ദ പ്രോസസ് ഇൻ വിച്ച് ദ പീപ്പിൾ ഗ്രോ പ്ലാന്റ്സ് ആൻഡ് ലുക്ക് ആഫ്റ്റർ ആനിമൽസ് ഈസ് കോൾഡ് ഡൊമസ്റ്റിക്കേഷൻ. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമുക്ക് ഇന്ന് ഡൊമസ്റ്റിക്കേഷനെ കുറിച്ചാണ് വിശദമായി പറഞ്ഞത്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാലൻസ് നോക്കാം.